നമസ്കാരം ചെൽസി ഫാൻസ്, ഫുട്ബോൾ ഫാൻസ്, വെൽക്കം ടു ചെൽസിക്കാരൻ ചാനൽ. നൗ ഇപ്പോൾ നിങ്ങൾ ആലോചിക്കണ്ടാവും എന്താ ഈ സംഭവം നടക്കണമെന്നുള്ളത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഞാൻ കാര്യങ്ങൾ പറയാം. ഞങ്ങൾ ചെൽസിക്കാരൻ്റെ മെമ്പർഷിപ്പ് ഞങ്ങൾ അനൗൺസ് ചെയ്തായിരുന്നു. അപ്പോൾ ആ മെമ്പർഷിപ്പ് അനൗൺസ് ചെയ്തപ്പോൾ അതിൽ മെമ്പറിന് കിട്ടുന്ന ഗുഡീസാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വിത്ത് ബോക്സ്. അപ്പോൾ ആ കീ ചെയിൻ നിങ്ങൾക്ക് കിട്ടില്ല. കീ ചെയിൻ ഞാൻ ജസ്റ്റ് ആ അഡ്രസ്സ് ഡീറ്റെയിൽസ് കവർ ചെയ്യാൻ വേണ്ടി മാത്രം വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതാണ് ബോക്സ്. അപ്പോൾ ഞാൻ പോലും ഈ ബോക്സ് അൺബോക്സ് ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കണ്ടൻസ് എന്താണെന്നറിയാം. പക്ഷേ ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ ഇത് എങ്ങനെ ഇരിക്കും കാണാൻ എന്നുള്ളത് ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുന്നു. അപ്പോൾ 150 പേർക്കാണ് നമ്മുടെ ചെൽസിക്കാരൻ്റെ മെമ്പർഷിപ്പ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മളിത് പബ്ലിസൈസ് ചെയ്തില്ല, വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല. പബ്ലിസൈസ് ചെയ്തതിൻ്റെ കാരണം നമ്മളിതൊരു ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യണം, എന്നിട്ട് നമുക്കിനി പതുക്കെ എക്സ്പാൻഡ് ചെയ്യാമെന്നുള്ള രീതിയിൽ അൺബോക്സിങ്ങിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ ഞാൻ അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് മാറട്ടെ. കീ ചെയിൻ എടുത്ത് മാറ്റി. അപ്പോൾ നേരെ എന്താണ് സാധനമുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. അടിപൊളി. ഫസ്റ്റ് കവർ തന്നെ നോക്കിയാൽ, ആ ബോക്സ് തന്നെ നോക്കിയേ, ചെൽസിക്കാരൻ. ഇതാണ് നമ്മുടെ ബോക്സ് തന്നെ സംഭവം നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കോണ്ടൻസ് അല്ലെങ്കിൽ കണ്ടൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അടിപൊളി. അപ്പോൾ നമ്മുടെ വെൽക്കം ടു ദ ചെൽസിക്കാരൻ റോയൽ ബ്ലൂ മെമ്പർഷിപ്പ് ഇൻക്ലൂഡിങ് ദ ഡീറ്റെയിൽസ്. നമ്മുടെ CEO, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ CEO ആരാണെന്നുള്ള സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വേറെ ആരുമല്ല, നമ്മുടെ ട്രോൾ രാജാവ് തന്നെയാണ്, ശരത്തപ്പാപ്പ CEO എന്നുള്ള പേര്. ഇതിൻ്റെ കൂടെ നമ്മൾ ഡെബിറ്റ് കാർഡ് പോലെയുള്ളൊരു സാധനം കിട്ടുകയാണ്. ഡെബിറ്റ് കാർഡ് തുറന്നു കഴിഞ്ഞാൽ അടിപൊളി. അപ്പോൾ ഡെബിറ്റ് കാർഡ് ഞാൻ തുറന്നു. ഓക്കെ, എൻ്റെ പേര്, എൻ്റെ മെമ്പർഷിപ്പ്, ബ്രിങ് ദം അപ്പ് ദ റൈറ്റ് വേ, ചെൽസിക്കാരൻ മെമ്പർഷിപ്പ് റോയൽ ബ്ലൂ എന്നുള്ള ഡീറ്റെയിൽസും ഇതിനകത്ത് കാണുന്നുണ്ട്. ഇത് നമ്മുടെ ഇതിനകത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ട് എന്താണ് ഈ സംഭവം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ക്യാമ്പയിൻ്റെ പേരാണ് ബ്രിങ് ദം അപ്പ് ദ റൈറ്റ് വേ. അപ്പോൾ എന്താണ് അതിൻ്റെ പുറകിലുള്ളതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതും നമ്മുടെ ചെൽസി. അപ്പോൾ ഇന്നലെ വിമൻ ടീമിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എമ ഹേസ് ആണ് നമ്മുടെ കോച്ച്. ബാക്കിയുള്ള പ്ലേയേഴ്സിൻ്റെ ഇതാണ് ഇമേജാണ് നിങ്ങൾ കാണുന്നത്. കെർബി, ഗുറു റൈറ്റൻ, ജി, കത്ബർട്ട്, പെനില ഹാർഡർ എല്ലാവരും ഉണ്ട്. മാഗ്ദ എറിക്സൺ നമ്മുടെ ക്യാപ്റ്റൻ. അപ്പോൾ നമ്മുടെ QR കോഡ് സ്കാൻ ചെയ്യാം. ഇതിൻ്റെ ബാക്കിനകത്തൊന്നുമില്ല. അടിപൊളി ഒരു സ്റ്റിക്കർ നമുക്ക് കിട്ടിയിട്ടുണ്ട് ചെൽസിക്കാരൻ്റെ. ഇപ്പം നമ്മൾ കാറിലോ എവിടെയാണെന്ന് വെച്ചാൽ കൊട്ടിച്ച് അടിപൊളിയായിട്ട് വെക്കാം. ഇതാണ് നമ്മുടെ ടിക്കറ്റ് പോലെയുള്ള സംഭവം നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ ഒറിജിനലി നമ്മൾ പ്രിൻ്റ് ചെയ്തെടുത്ത സാധനമാണ്. ആൻഡ് പുറകിൽ എന്താണ് ചെൽസിക്കാരൻ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എന്താണ് അതിൻ്റെ മോട്ടോ, അത് പുറകിൽ നമ്മൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആക്ച്വൽ ടിക്കറ്റ് രൂപത്തിലാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ആൻഡ് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ലുക്ക് അറ്റ് ദ ക്വാളിറ്റി. അടിപൊളി ക്വാളിറ്റിയാണ്. നമ്മുടെ ആക്ച്വൽ ഒരു ടിക്കറ്റ് കിട്ടുന്നതിൻ്റെ ഒരു ക്വാളിറ്റി പോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ട്. പക്ഷെ കാണാൻ പോണ സാധനം ഇതൊന്നും അല്ല മച്ചാനേ. ദ ചാമ്പ്യൻസ് ലീഗ് മെഡൽ റെപ്ലിക്ക. അതാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. ദ ചാമ്പ്യൻസ് ലീഗ് മെഡൽ റെപ്ലിക്ക. അതിനകത്ത് ഇൻക്ലൂഡിങ് നമ്മുടെ ഇതിനകത്ത് ഫൈനൽ 2021 പോർട്ടോ, അതിനകത്ത് നമ്മുടെ ട്രോഫി ഉണ്ട്, നമ്മുടെ ഡീറ്റെയിൽസും അതിനകത്തുണ്ട്. ഇപ്പോൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. കാണുന്നുണ്ട്. ആൻഡ് ലുക്ക് അറ്റ് ദിസ് ഇമേജ്. ആൻഡ് ഇത് കൈ വെക്കുമ്പോൾ തന്നെ ഒരു കിഡു ഫീലാണ്. നല്ല വെയിറ്റ് ഉണ്ട് ഈ സാധനത്തിന്. അപ്പോൾ ഇത് ഞാൻ ഇട്ടിട്ട് ഞാനൊരു ഫോട്ടോ എടുക്കുന്നതാണ്. എന്നിട്ട് ഇതിനകത്തൊക്കെ ഞാൻ ആഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ അതിനകത്ത് തീർച്ചയായിട്ടും ഞാൻ ആഡ് ചെയ്യാം. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. എൻ്റെ പുറകിൽ എൻ്റെ എംബ്ലം ഉണ്ട്. ആൻഡ് ഇതിന് പറയുന്നത് ദിസ് ഇസ് ആൻറ്റിക് ഗോൾഡ്. ആൻറ്റിക് ഗോൾഡാണ് ഈ സാധനം. ആൻഡ് എന്തുകൊണ്ട് നമ്മൾ ബ്രിങ് ദം അപ്പ് ദ റൈറ്റ് വേ, അതിൻ്റെ ഫൈനൽ അനാലിസിസ് ഇതിലേക്ക് വരാം. നമ്മൾ ഒരു ടീഷർട്ട് കൊടുക്കുകയാണ്. ഒരു 11 തൊട്ട് 12 നമ്മുടെ ഒരു പിള്ളേർക്ക് പറ്റിയ ഒരു ടീഷർട്ടാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ചെൽസിയുടെ ടീഷർട്ടാണ്. അതാണ് നമ്മൾ ഭാവിയിലെ ചെൽസി തലമുറേനെ നമ്മൾ വളർത്തിയെടുക്കുന്നു. അതാണ് ബ്രിങ് ദം അപ്പ് ദ റൈറ്റ് വേ എന്നും പറഞ്ഞ കോൺസെപ്റ്റായിട്ട്. അപ്പോൾ ഈ ടീഷർട്ടൊക്കെ പെട്ടെടുത്ത് ഓൾറെഡി ഞങ്ങളുടെ ഗ്രൂപ്പിൽ കുറേ ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ അതൊക്കെ കമ്പൈൽ ചെയ്തിട്ട് ഇതിനകത്ത് ഇടാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഇടാം. സോ ടീഷർട്ട് വിച്ച് ഇസ് ബ്രിങ് ദം അപ്പ് ദ റൈറ്റ് വേ. നമ്മുടെ മെയിൻ സാധനം നമ്മുടെ മെഡൽ വിച്ച് ഇസ് ഫാന്റാസ്റ്റിക്. നമ്മുടെ സ്റ്റിക്കർ നമുക്ക് കാറിലോ ബൈക്കിലോ എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് ഒട്ടിക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം നമ്മുടെ ടിക്കറ്റ് പോലുള്ളൊരു സംഭവമായിട്ടുണ്ട്. ഇത് ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. പുറകിൽ നമ്മുടെ ചെൽസിക്കാരൻ എന്താണ് ഗ്രൂപ്പ് ഫോം ചെയ്യാനായിട്ട് അതിൻ്റെ ഉള്ള ഇൻസ്പിറേഷൻ, വിമൻ ടീമിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള അതിൻ്റെ ആയിട്ടുള്ള QR കോഡും കാര്യങ്ങളും ഇതും നമ്മുടെ ചെൽസി ടീം തന്നെ എന്നുള്ള രീതിയിൽ
ആൻഡ് നമ്മുടെ ഡെബിറ്റ് കാർഡ് പോലെ ഒരു കാർഡ് വിത്ത് മെമ്പർഷിപ്പ് ഡീറ്റെയിൽസ് ആൻഡ് നമ്മുടെ ലെറ്റർ ഫ്രം ആർ CEO ഹിംസെൽഫ് അബൌട്ട് ദിസ് ആണ് മൊത്തത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കിറ്റും ആൻഡ് നമ്മുടെ ബോക്സ് ചെൽസിക്കാരൻ. അടിപൊളി, ഭയങ്കര രസമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങൾക്ക് റോയൽ മെമ്പർഷിപ്പിലൊക്കെ ചേരാൻ താല്പര്യം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ഇൻസ്പിറേഷനാണ്. പക്ഷേ സംഭവം ഞങ്ങൾ ഈ വർഷത്തെ റോയൽ മെമ്പർഷിപ്പ് റോയൽ പ്രൂ മെമ്പർഷിപ്പ് ഞങ്ങൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എന്നെ പറഞ്ഞതുകൊണ്ട് വളരെ കുറച്ച് പേർക്ക് നമ്മളിത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, നമുക്ക് അതിൻ്റേതായ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ ഫർദർ ഡീറ്റെയിൽസ് ഞങ്ങൾ ഇനി വരാൻ പോകുന്ന സീസൺ അല്ലെങ്കിൽ ഈ സീസൺ അവസാനിക്കും തോറും ഞങ്ങൾ അനൗൺസ് ചെയ്യുകയാണ്. എന്തായിരിക്കും, എന്താണ് അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ. സോ അടിപൊളി. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാം. സോ ഡു ലെറ്റ് മീ നോ യുവർ തോട്ട്സ് ആൻഡ് കോമെൻറ്റ്സ് ഇൻ ദ സെക്ഷൻ. ചേട്ടൻ നല്ല ഫ്രീക്കായിട്ടുണ്ട് കേട്ടോ. ഡു ലെറ്റ് മീ നോ യുവർ തോട്ട്സ് ആൻഡ് കോമെൻറ്റ്സ് ഇൻ ദ സെക്ഷൻ. ഇനി ഇതിൻ്റെയൊക്കെ വെച്ചിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് എല്ലാം കൂടെ ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. ഓൾറൈറ്റ്, അടിപൊളി. ഞങ്ങളെ റോയൽ ബ്ലൂ മെമ്പർഷിപ്പ് ചെൽസിക്കാരൻ വക. താങ്ക് യു സോ മച്ച് ഗൈസ്. താങ്ക് യു ഫോർ വാച്ചിങ്. ടിൽ ദ നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ ഫ്രം ചെൽസിക്കാരൻ.